ഇവിടെയാണ് ഒരു വെടിക്കെട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫയർവർക്സ് തുടങ്ങി. Hello everyone, welcome back to YouTube channel. Happy to share. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇവിടെ യുകെയില് ബോൺഫയർ നൈറ്റ് ആണ്. അതായത് ഒരു പാർലമെന്റ് കത്തിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ പോയതിന്റെ ആഘോഷമാണ് ഇവിടെ. അപ്പം ഇവിടെ തീയൊക്കെ കത്തിക്കും, പിന്നെ വെടിക്കെട്ടൊക്കെ ഉണ്ടാവും, ഫയർ വർക്സ്, പിന്നെ കുറച്ചൊരു കിഡ്സിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും ഗെയിംസും ഒക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലാണ് ഇവിടെ 4 o'clock തൊട്ട് തുടങ്ങിയതാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ടൈം മാറിയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് ഇരുട്ടാവുന്നുണ്ട്. ഇപ്പോൾ അഡൾട്ട്സിൻ്റെ പരിപാടികളാണ്, അഡൾട്ട്സിന് വേണ്ടിയിട്ടുള്ള ഫയർ വർക്ക്സ് നടക്കുന്ന ടൈമാണ് ഇപ്പോൾ. അപ്പം നമ്മൾ ഇവിടെ എങ്ങനെയുണ്ട് പരിപാടികളെന്നെല്ലാം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടികൾ കാണാം. നല്ല അടിപൊളി റൈഡുകൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഒരു ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തിരുന്നു ഇതുപോലെ ഒരു സെറ്റപ്പൊക്കെ, കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഗെയിംസ് ഒക്കെ ആയിട്ട് ഉള്ള ഒരു വീഡിയോ മോട്ടോർ ഇവൻറ്റ്സ് ഷോയിൽ പോയപ്പോൾ. അതിൻ്റെയൊക്കെ ഒരു ചെറിയ വേർഷനാണ്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഇത് ഫ്രീ ആണ് ഇന്നിപ്പോൾ ഇവിടെ, ടിക്കറ്റ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഗെയിംസിന് ചെറിയ എന്തോ ടിക്കറ്റ് ഉണ്ട്. അല്ലാതെ നമുക്ക് ഫയർ വർക്ക്സ് കാണുന്നതിന് ഇവിടെ ടിക്കറ്റ് ഇല്ല. കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡ്. അതിൽ കയറാൻ ആൾക്കാർ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട് അപ്പുറ സൈഡില്. കുട്ടികളെ ടോയ്സ് ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം തണുപ്പായി തുടങ്ങി ഇവിടെ. ഇപ്പം മഴയാണ്. ഇപ്പം എല്ലാ ദിവസവും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും മഴയാണ്, തണുപ്പാണ്. അതുകൊണ്ട് അവിടെ ഒരു അത്യാവശ്യം നല്ല സ്പീഡിൽ കറങ്ങുന്ന എന്തോ ഒരു സാധനമുണ്ട്. അതും അത്യാവശ്യം അഡ്വഞ്ചറസ് ആണെന്ന് തോന്നുന്നു അല്ലേ, ത്രില്ലർ. അപ്പോൾ ഇതെല്ലാം ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഫയർ വർക്ക്സ് ഉണ്ടാവും, വെടിക്കെട്ട്, നല്ല അടിപൊളി വെടിക്കെട്ട് ഉണ്ടാവും. അപ്പം എല്ലാവരും ഇപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്തിട്ട് നടക്കുകയാണ്. കിഡ്സൊക്കെ ഉണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വെടിക്കെട്ട് തുടങ്ങും. ഇപ്പം ഇവിടെ ഫുഡ് സ്റ്റോളുകളൊക്കെ ഉണ്ട്, ബർഗർ സ്റ്റോൾസ്, ചിപ്സ് ഉണ്ട്, പിന്നെ അവിടെ ബബിൾസ് ഒക്കെ പറക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ട്. മിക്കി മൗസും മിന്നി മൗസും ഒക്കെ അവിടെ സ്റ്റേജില്. പാർക്കിൽ ഫുള്ള്, കാരണം ഇവിടെ ഈ ഏരിയയിലാണ് ഫയർ വർക്ക്സ് നടക്കാൻ പോകുന്നത്. അറ്റം വരെ ആളുകൾ നിൽക്കുന്നുണ്ട്. താഴെ നമ്മുടെ ആക്ടിവിറ്റീസ്, ഗെയിംസ് എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെയാണ് ഒരു വെടിക്കെട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫയർ വർക്ക്സ് തുടങ്ങി.
അപ്പോൾ നല്ല അടിപൊളി ഒരു ഫയർ വർക്സ് ആയിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നല്ലൊരു എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെല്ലാ വീഡിയോയും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.